എങ്ങനെയുണ്ട് ഈ സാധനം? നല്ല കലക്കം വാഹയല്ലേ, ഏകദേശം ഒരു 2.5 കിലോ റേഞ്ചിൽ തൂങ്ങുന്ന നല്ല അടിപൊളി വാഹയാണ്. ഞാൻ ഫുള്ള് പിടിച്ചിട്ട് ഇത്രേ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അവൻ്റെ ബാക്കി സ്പോട്ട് ബാലൻസാണ്. നല്ല ഗംഭീരം വാഹയാണ് ഇത്, നല്ല മണൽ വാഹയാണ്, നല്ല വെയിറ്റത്തെ വാഹയാണ്. കണ്ട അവൻ്റെ ദേ ചിറകിൻ്റെ വീതി കണ്ട, ചെറുതൊന്നും അല്ല കേട്ടോ, എൻ്റെ കൈ ഫുള്ള് മൂടിപ്പോവും, അത്രയുണ്ട് അവൻ്റെ വീതി. അപ്പം ഇവനെ പിടിച്ച ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ നമ്മുടെ ചാനലിൽ കയറിക്കുക, ഫിഷ് ഓൺ റീൽസ്. അപ്പോൾ നമുക്ക് ചാനലിൽ കാണാം.